നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നിർമ്മിത കഫ് സിറപ്പിന് വീണ്ടും ലോകാരോഗ്യ സംഘടനയുടെ നിയന്ത്രണം വരുന്നു. ഗാംബിയയിൽ 63 കുട്ടികൾ മരിച്ചതിന് പിന്നാലെ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരം പുറത്തുവരുന്നു. ഇന്ത്യൻ സ്ഥാപനമായ മാരിയോൺ ബയോടെക് നിർമ്മിക്കുന്ന ഡോക് 1 മാക്സ് എന്ന ചുമ സിറപ്പിന്റെ അമിത ഡോസ് കഴിച്ച് 18 കുട്ടികൾ ഉസ്ബെക്കിസ്ഥാനിൽ മരിച്ചു. മരുന്നിന്റെ പാർശ്വഫലമുണ്ടായ അക്യൂട്ട് റെസ്പിറേറ്ററി രോഗം ബാധിച്ചാണ് കുട്ടികൾ മരിച്ചതെന്ന് ഉസ്ബെക്കിസ്ഥാനിലെ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ചുമ സിറപ്പിലുണ്ടാകാൻ പാടില്ലാത്ത പദാർത്ഥമായ എഥിലീൻ ഗ്ലൈക്കോൾ ആണ് മരണകാരണം. എഥിലീൻ ഗ്ലൈക്കോൾ അടങ്ങിയ കപ്പ് സിറപ്പ് അമിത അളവിൽ കുട്ടികൾ കഴിച്ചു. ഹരിയാന ആസ്ഥാനമായുള്ള മെയ്ഡൻ ഫാർമ നിർമ്മിച്ച കപ്പ് സിറപ്പുകളിൽ ഡൈത്തലീൻ ഗ്ലൈക്കോളും എഥിലീൻ ഗ്ലൈക്കോളും അസ്വീകാര്യമായ അളവിലാണ് അടങ്ങിയിരുന്നതെന്ന് ഗാംബിയയിലെ പാർലമെന്ററി പാനൽ കണ്ടെത്തിയിരുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണിത് ഉസ്ബെക്കിസ്ഥാനും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗാംബിയയിൽ ചുമ സിറപ്പുകൾ 63 കുട്ടികളുടെ മരണത്തിന് കാരണമായെന്ന് കരുതപ്പെടുന്നു. സിറപ്പ് കഴിച്ചവരെല്ലാം വൃക്ക തകരാറുമായി ബന്ധപ്പെട്ടാണ് മരിച്ചത്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ടിനെ കുറിച്ച് തങ്ങൾക്ക് അറിയാമായിരുന്നുവെന്ന് ഇന്ത്യയുടെ ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എന്നാൽ ഈ ഒരു സംഭവത്തിൽ പ്രതികരിക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. അക്യൂട്ട് റെസ്പിറേറ്ററി രോഗമുള്ള 21 കുട്ടികളിൽ 18 പേരും ഡോക് 1 മാക്സ് സിറപ്പ് കഴിച്ചതിന്റെ ഫലമായി മരിക്കുകയായിരുന്നു. മരിച്ച കുട്ടികൾ 2-7 ദിവസത്തേക്ക് വീട്ടിൽ 2.55 മില്ലി മരുന്ന് കഴിച്ചതായി കണ്ടെത്തി. ഒരു ദിവസം 3-4 തവണ മരുന്ന് കഴിച്ചു. ഇത് കുട്ടികൾക്കുള്ള മരുന്നിന്റെ സാധാരണ ഡോസ് കവിയുന്നു. എല്ലാ കുട്ടികൾക്കും ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെയാണ് മരുന്ന് നൽകിയത്. മരുന്നിന്റെ പ്രധാന ഘടകം പാരസെറ്റമോൾ ആയതിനാൽ ഫാർമസി വിൽപ്പനക്കാരുടെ നിർദ്ദേശപ്രകാരം ഡോക് 1 മാക്സ് സിറപ്പ് ജലദോഷത്തിനുള്ള പ്രതിവിധിയായി തെറ്റായി ഉപയോഗിച്ചതാണ് രോഗികളുടെ അവസ്ഥ വഷളാകാൻ കാരണമായത്. പ്രാഥമിക ലബോറട്ടറി പഠനങ്ങൾ ഡോക് 1 മാക്സ് സിറപ്പിന്റെ ഈ സീരീസ് എഥിലീൻ ഗ്ലൈക്കോൾ അടങ്ങിയിട്ടുണ്ടെന്ന് കാണിക്കുന്നു. ഈ പദാർത്ഥം വിഷലിപ്തമാണ്. ഏകദേശം 1-2 മില്ലി സാന്ദ്രീകൃത ലായനി രോഗിയുടെ ആരോഗ്യത്തിൽ ഗുരുതരമായ മാറ്റങ്ങൾക്ക് കാരണമാകും. അതായത് ഛർദി, ബോധക്ഷയം, ഹൃദയാഘാതം, വൃക്കരോഗം എന്നിവയുണ്ടാക്കും. ഡോക് 1 മാക്സിന്റെ ടാബ്ലറ്റുകളും സിറപ്പുകളും രാജ്യത്തെ എല്ലാ ഫാർമസികളിലെയും വിൽപ്പനയിൽ നിന്ന് നിശ്ചിത രീതിയിൽ പിൻവലിക്കാൻ ഉസ്ബെക്കിസ്ഥാന്റെ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാംബിയയിലെ മരണങ്ങളുമായി 4 സിറപ്പുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒക്ടോബർ 5 ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് വന്നിരുന്നു. തുടർന്ന് മെയ്ഡൻ ഫാർമയുടെ കയറ്റുമതി ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. എന്നിരുന്നാലും കുട്ടികളുടെ മരണവും ഇന്ത്യയിൽ നിർമ്മിച്ച ചുമ സിറപ്പുകളും തമ്മിൽ ലോകാരോഗ്യ സംഘടന ബന്ധം വിച്ഛേദിച്ചതായാണ് അറിയുന്നത്. ലോകാരോഗ്യ സംഘടന ബുധനാഴ്ച ഇന്ത്യയിലെ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ച 4 ചുമ ജലദോഷ സിറപ്പുകളെക്കുറിച്ച് മെഡിക്കൽ ഉൽപ്പന്ന മുന്നറിയിപ്പ് നൽകി. ഗാംബിയയിലെ 66 കുട്ടികളുടെ നിശ്ചിത വൃക്ക തകരാറുകളും മരണവും ഇവയ്ക്ക് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ കമ്പനിയുമായും നിയന്ത്രണ അധികാരികളുമായും കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് ആഗോള ആരോഗ്യ സംഘടന അറിയിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് ഹരിയാനയിലെ സോനെപട്ടിലെ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡാണ് സിറപ്പ് നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്നത്. മരണത്തിനിടയാക്കിയ ഉൽപ്പന്നങ്ങൾക്കായി സ്റ്റേറ്റ് ഡ്രഗ് കൺട്രോളുടെ ലൈസൻസ് ഉണ്ടെന്നും കമ്പനിക്ക് ഗാംബിയയിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ അനുമതിയുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഈ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാര പാരാമീറ്ററുകളിൽ പരീക്ഷിക്കുകയും രാജ്യത്ത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതായിരുന്നെന്ന് അന്ന് ലോകാരോഗ്യ സംഘടന വിലയിരുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.